ഹായ് ഫ്രണ്ട്സ്, സനാസ് കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ എവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്, സാരിയാണ് ഇന്ന് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ടെപ്ചി വർക്ക് ചെയ്തിരിക്കുന്ന സാരീസ് ആണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കില് ടെപ്ചി വർക്ക് വരുന്ന ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് വന്നിട്ടുണ്ട്. അതിന്റെ റേറ്റ് വരുന്നത് 1795 ആണ്. അതിനകത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ കോട്ടൺ ഫാബ്രിക്കില് ടെപ്ചി വർക്ക് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ് വരുന്നത്. സാരീസിന്റെ കളക്ഷൻ ആണ്. അതിന്റെ എല്ലാം ലൈറ്റ് ആയിട്ടുള്ള ഡിഫറെന്റ് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ റേറ്റ് വരുന്നത് 2475 ആണ് റേറ്റ് വരുന്നത്. എല്ലാത്തിലും ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ് വരുന്നത്. എല്ലാവരുടെ ഒരു ഫേവറേറ്റ് ഫാബ്രിക് ആണ് കോട്ട കോട്ടണും ജോർജറ്റിലും ടെപ്ചി വർക്ക് വരുന്നത്. ടെപ്ചി വർക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു വർക്കാണ്. നമുക്ക് വളരെ കാഷ്വൽ ആയിട്ടും എന്നാൽ ഫോർമൽ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരീസ് ആണ് ടെപ്ചി വർക്ക് ചെയ്ത സാരീസ്. വെച്ചാൽ ഒരുപാട് കാലം മുമ്പേ മുതൽ ഇത് ഉള്ളതാണെങ്കിലും ഇതിന്റെ ഫാൻസ് ഭയങ്കരമായിട്ട് നമ്മുടെ വാർഡ്രോബിൽ ഇതിന്റെ കളേഴ്സ് കൂട്ടിക്കൊണ്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മളോട് എപ്പോഴും ഇങ്ങനെ എൻക്വയറീസ് വരാറുണ്ട്. അപ്പൊ നമുക്ക് ഓരോരോ കളേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് ഫാബ്രിക്കില് ടെപ്ചി വർക്ക് വരുന്ന സാരീസ് ആണ്. ഹാൻഡ് വർക്ക് ആണ് ടെപ്ചി വർക്ക്. ഇതിനകത്ത് ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. ഇതിന്റെ 13 ഡിഫറെന്റ് കളേഴ്സ് ആണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന കളർ എന്ന് പറഞ്ഞാല് ഇത് ശരിക്കും കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ എല്ലാത്തിനും, ബാക്കി എല്ലാം സെയിം തന്നെ. സാരി വരുന്നത് 5.5 മീറ്റർ ആണ് സാരി വരുന്നത്. ഇത് നല്ലൊരു ബേബി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ബേബി പിങ്ക് ഷെയ്ഡില് ഇങ്ങനെ ഫുൾ ഹാൻഡ് ടെപ്ചി വർക്കാണ് വരുന്നത്. ഇതിനകത്ത് ഒത്തിരി ആൾക്കാർക്ക് ഡൗട്ട്, ഇത് സാരിയുടെ വീതിയെ പറ്റി ഡൗട്ടുണ്ട്. ശരിക്കും ഇതിന് നല്ല ഇനഫ് മെഷർമെന്റ് വീതി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് നല്ല വീതിയുണ്ട്. 5.5 മീറ്റർ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് നമുക്ക് പ്ലെയിൻ വന്നിട്ട്, പിന്നെ സ്ലീവ്സിന് വേണ്ടിയിട്ട് 1 മീറ്റർ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ ആണ് വരുന്നത്. എന്നിട്ട് അതിനകത്ത് ബ്ലൗസിന്റെ സ്ലീവ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ ടെപ്ചി വർക്ക് ചെയ്ത ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. നല്ല എവർ ടൈം ഹിറ്റ് ആയിട്ടുള്ള ഒരു സാരി കളക്ഷൻ ആണ് ടെപ്ചി വർക്ക് ചെയ്ത സാരീസ്. അന്നത്തെ കളേഴ്സ് ആണ് ഡിഫറെന്റ് ആയിട്ട് വരുന്നത്. ഇത് നല്ല ബേബി പിങ്ക് കളർ, എല്ലാവരുടെ ഒരു ഫേവറേറ്റ് കളറാണ്. റേറ്റ് വരുന്നത് 1795. ഞാൻ ജസ്റ്റ് കളേഴ്സ് മാത്രം കാണിച്ചു പോകുന്നേ ഉള്ളൂ. ഇത് യെല്ലോടെ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള ടോൺ ആണ് വരുന്നത്. വെരി ലൈറ്റ് കളർ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ഇത് ബേജിൽ നിന്ന് ജസ്റ്റ് ആ യെല്ലോയിലേക്കുള്ള ട്രാൻസിഷൻ, ആ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഫുൾ ഈ ഒരു വർക്കാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പം പ്ലെയിൻ വന്നിട്ട് എന്നിട്ട് അതിനകത്ത് ബോർഡറിൽ ഈ ഒരു ടെപ്ചി വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1795. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ് വർക്കുമാണ് വരുന്നത്. നമുക്കിത് ഓഫീസ് വെയർ ആയിട്ടും ഫംഗ്ഷനും ഒക്കെ യൂസ് ചെയ്യാൻ വളരെ നല്ല സാരിയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ടീൽ ബ്ലൂ ഷെയ്ഡിലും ഈ ഒരു സെയിം പാറ്റേൺ ഓഫ് വർക്ക് തന്നെയാണ് വരുന്നത്. ഫുള്ള് ഈ ടെപ്ചി വർക്കാണ് വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ഈ കളറിലുള്ള ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ബ്ലൗസ് വന്നിട്ട് അതിന്റെ സ്ലീവ്സിന്റെ ബോർഡറിൽ ഈ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. ഇതിനകത്ത് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതൊരു ബ്ലൂ, നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിനകത്തും ഈ ഹാൻഡ് ടെപ്ചി വർക്ക് ഫുള്ള് വരുന്നു, ഓൾ ഓവർ ദ സാരി വരുന്നു. എന്നിട്ട് പ്ലെയിൻ ബ്ലൗസ് പീസ് വന്നിട്ട് ബ്ലൗസിന്റെ ബോർഡറിലായിട്ട് ഈ ഒരു ടെപ്ചി വർക്കാണ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് പിങ്ക് ആണ്. നമ്മൾ മുമ്പേ കണ്ട പിങ്കിനേക്കാളും ഇത്രയും കൂടി ഡാർക്ക് ആയിട്ടുള്ള പിങ്ക് ആണ്. ഒരുപാട് ഡാർക്ക് അല്ല, ബേബി പിങ്കിന്റെ നെക്സ്റ്റ് ടോൺ നമുക്ക് പറയാൻ പറ്റും. ഇതാണ് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കില് ഈ ഒരു ടെപ്ചി വർക്കാണ്. ഓൾ ഓവർ ദ സാരി വരുന്നത്. പ്ലെയിൻ കളറിലുള്ള ഈ സെയിം കളറിലുള്ള പ്ലെയിൻ ബ്ലൗസില് സ്ലീവ്സില് ബോർഡർ വരുന്നു. നെക്സ്റ്റ് കളർ വരുന്നത് ഒലീവ് ഗ്രീന്റെ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള ഒരു ടോൺ ആണ് വരുന്നത്. ഇതാണ് വരുന്നത്, ഇങ്ങനെ വരും. ജോർജറ്റ് ഫാബ്രിക്കില് ഫുൾ ടെപ്ചി വർക്കാണ് വരുന്നത് ഈ ഒരു കളറിൽ. എന്നിട്ട് പ്ലെയിൻ ബ്ലൗസ് പീസ് വന്നിട്ട് സ്ലീവ്സിൽ ഈ ഒരു വർക്കും വരുന്നു. നെക്സ്റ്റ് കളർ വരുന്നത് ഇതും പിങ്കിന്റെ ഒരു ഷെയ്ഡ് തന്നെയാണ്. ഇതിനകത്ത് ജസ്റ്റ് ഒരു ചെറിയൊരു പീച്ചിന്റെ ടോണും കൂടെ കയറി വരുന്ന ഒരു പീച്ച്, ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള പീച്ച് പിങ്ക് ഷെയ്ഡ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണിത്. ഇതിന്റെ എല്ലാത്തിന്റെയും റേറ്റ് വരുന്നത് 1795 ആണ്. എല്ലാത്തിനും പ്ലെയിൻ ബ്ലൗസ് പീസ് വന്നിട്ട് സ്ലീവ്സിന് മാത്രം ഈ ഒരു ടെപ്ചി ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് അക്വ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അക്വ ബ്ലൂ ഷെയ്ഡിലും ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത് ടെപ്ചി വർക്ക്. എന്നിട്ട് പ്ലെയിൻ അക്വ ബ്ലൂ ഷെയ്ഡിലുള്ള ജോർജറ്റ് ബ്ലൗസ് പീസ് വന്നിട്ട് സ്ലീവ്സിന് ബോർഡർ ടെപ്ചി വർക്ക് വന്നിരിക്കുന്നു. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതൊരു വെരി ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. പിസ്ത ഗ്രീൻ്റെ ഏറ്റവും ലൈറ്റർ ടോൺ നമുക്ക് പറയാൻ പറ്റും. നല്ല രസമായിട്ടുള്ള ഹാൻഡ് ടെപ്ചി വർക്കാണ് ഓൾ ഓവർ ദ സാരി വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള ബ്ലൗസ് പീസിൽ സ്ലീവ്സിന് ബോർഡർ വരുന്നു. റേറ്റ് വരുന്നത് 1795. ഇതും ഒരു ലൈറ്റ് ആയിട്ടുള്ള വെരി ലൈറ്റ് ലെമണല്ലോടെ കൂടത്തില് ചെറിയൊരു ഗ്രീൻ്റെ ടിൻറ് കയറി വരുന്ന ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നമുക്കൊരു ക്രീമിൽ നിന്ന് ആ യെല്ലോയിഷ് ഗ്രീനിലേക്കുള്ള ഒരു ട്രാൻസിഷൻ എന്ന് പറയാൻ പറ്റും. അതിനകത്ത് ഹാൻഡ് ടെപ്ചി വർക്കാണ് ഫുള്ള് വന്നിരിക്കുന്നത്. നല്ലൊരു റെയർ ആയിട്ടുള്ള ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഈ സെയിം കളറിലുള്ള പ്ലെയിൻ ബ്ലൗസ് പീസിൽ സ്ലീവ്സിൽ ഈ ഒരു ടെപ്ചി ബോർഡറാണ് വരുന്നത്. അടുത്തത് ഇതൊരു രാമ ബ്ലൂ എന്ന് പറയുന്ന ആ ഒരു ബ്ലൂ ആണ് വരുന്നത്. അതിനകത്തും ഈ ഒരു സെയിം ടെപ്ചി വർക്ക് തന്നെയാണ് ഓൾ ഓവർ ദ സാരി വരുന്നത്. സെയിം കളറിലുള്ള സെയിം ഫാബ്രിക്കിലുള്ള ബ്ലൗസിൽ ടെപ്ചി ബോർഡറാണ് സ്ലീവ്സിൽ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതൊരു ലാവെൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഭയങ്കര പർപ്പിളിനും ലാവെൻഡറിനും ഇടയിലുള്ളൊരു ഷെയ്ഡ് നമുക്ക് പറയാൻ പറ്റും. ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പേസ്റ്റൽ ചാർട്ടിൽ വരുന്ന ആ ഒരു ഇതാണ് കളറാണ്. അതിനകത്ത് ഫുള്ളി ടെപ്ചി വർക്ക് വരുന്നു. എല്ലാത്തിനെയും കളർ മാത്രമേ ഡിഫറൻ്റ് ഉള്ളൂ. പിന്നെ ഹാൻഡ് വർക്ക് ആകുമ്പോൾ എപ്പോഴും ഒന്നിനെ പോലെ ആയിരിക്കത്തില്ല. ഓരോരുത്തരുടെ കയ്യിൽ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഡിഫറൻസ്. ഇപ്പോൾ രണ്ട് സാരി നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ എക്സാക്ട്ലി ഡിറ്റോ അതുപോലെ തന്നെ ആയിരിക്കത്തില്ല. സ്ലൈറ്റ് വേരിയേഷൻസ് വരും ഹാൻഡ് വർക്കിന് എപ്പോഴും. ഇതിൻ്റെ ആ സെയിം കളറിലുള്ള ജോർജറ്റ് ബ്ലൗസ് പീസിൽ ടെപ്ചി ബോർഡറാണ് സ്ലീവ്സിന് വരുന്നത്. ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതൊരു കോറൽ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. കോറൽ പിങ്ക് ഷെയ്ഡിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. അതിനകത്ത് ഫുള്ള് ഈ ടെപ്ചി വർക്കാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് 5.5 മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത്. വീതിയൊക്കെ ആണെങ്കിൽ നോർമൽ സാരിയുടെ ആ ഒരു വീതി തന്നെയാണ് വരുന്നത്. പിന്നെ ബ്ലൗസ് പീസ് പ്ലെയിൻ ബ്ലൗസ് പീസ് വന്നിട്ട് അതിന് സ്ലീവ്സിന് വേണ്ടിയിട്ട് ടെപ്ചി ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പ്ലെയിൻ വന്നിട്ട് അതിനകത്ത് ടെപ്ചി ബോർഡറും വരുന്നു. റേറ്റ് വരുന്നത് 1795. അടുത്തത് കോട്ട കോട്ടൺ ഫാബ്രിക്കിൽ ടെപ്ചി വർക്ക് വരുന്ന സാരീസ് ആണ്. 2475 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ 6 ഡിഫറെന്റ് കളേഴ്സ് ആണ് നമ്മുടെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വിത്തൗട്ട് ബ്ലൗസ് ആണ് വരുന്നത്. കോട്ട കോട്ടണിൽ ടെപ്ചി വർക്ക് വരുന്ന സാരീസിന് ഒരിക്കലും ബ്ലൗസ് വരാറില്ല. സാധാരണയായിട്ട് എല്ലാവരും ഇതിനകത്ത് കൂടുതൽ അജ്രക് ബ്ലൗസ് പിന്നെ ഇക്കത്ത് ബ്ലൗസ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. സെയിം കളറിലുള്ള കോട്ടൺ ബ്ലൗസ് തന്നെ യൂസ് ചെയ്യുന്നവരുണ്ട്. ഏതാണെങ്കിലും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒലിവ് യെല്ലോ ഷെയ്ഡാണ് കാണാൻ പോകുന്നത്. ഇതിനകത്ത് ഫുള്ള് കോട്ട കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുള്ള് ടെപ്ചി വർക്കാണ് വരുന്നത്. 5.5 മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത്. വീതിയൊക്കെ നന്നായിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ട് ടെപ്ചി വർക്ക് വരുമ്പോൾ ഹാൻഡ് വർക്ക് വരുമ്പോൾ സാരിയുടെ വീതി കുറവായിരിക്കും എന്ന്. നമ്മുടെ ഈ സാരീസിലെല്ലാം ഇനഫ് നല്ല വീതി ഉള്ള സാരീസാണ്. ഇനഫ് മെഷർമെന്റ് ഉണ്ട്. നല്ല ലെങ്ത്തിൽ നമുക്ക് ഡ്രൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. 2475 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറ്. കളറ് ഒലിവ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പീച്ചിന്റെ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള, അതായത് ബേജിൽ നിന്നും പീച്ചിലേക്കുള്ള ട്രാൻസിഷൻ അത്രയേ ഉള്ളൂ. ലൈറ്റ് ഷെയ്ഡാണ്. നമുക്കിതിന് എന്നാ സാൻഡൽ ഷെയ്ഡിലേക്ക് വരുന്ന അങ്ങനെ ഒരു ഷെയ്ഡ്, ഒരു ആ ഒരു ഷെയ്ഡിലൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ബേസിക്കലി ഇത് പീച്ചിന്റെ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള ടോൺ ആണ് വരുന്നത്. ക്രീമിൽ നിന്ന് ജസ്റ്റ് പീച്ചിലേക്കുള്ള ആ ഒരു ട്രാൻസിഷൻ അങ്ങനെ ഒരു കളറാണ് വരുന്നത്. അതിനകത്ത് ഫുൾ ടെപ്ചി വർക്കാണ് വരുന്നത്. ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. 5.5 മീറ്റർ സാരി വിത്തൗട്ട് ബ്ലൗസ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 2475. നെക്സ്റ്റ് കളറ് വരുന്നത് ഇത് വൈറ്റ് ആണ് കളറ് വരുന്നത്. ഓഫ് വൈറ്റ് കളറാണ്. മിൽക്കി വൈറ്റ് കളറാണ് വരുന്നത്. ഒരുപാട് ആൾക്കാർ എപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു വൈറ്റിൽ ടെപ്ചി വർക്ക് വരുന്ന സാരീസ് കിട്ടാനുണ്ടോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഇതിന്റെ മൾട്ടിപ്പിൾ പീസസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 2475 ആണ് റേറ്റ് വരുന്നത്. കോട്ട കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ബേബി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ബേബി പിങ്ക് ഷെയ്ഡിലും ഫുൾ ഹാൻഡ് ടെപ്ചി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ വരുന്നു. എന്നിട്ട് ഇത് കോട്ട കോട്ടൺ ഫാബ്രിക്ക്, ബാക്കി എല്ലാം സെയിം തന്നെ, കളർ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. 2475 ആണ് റേറ്റ് വരുന്നത്. ഇതിനകത്ത് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്ന ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണിത്. ഇതിനകത്തും ഫുൾ ഈ ഒരു നല്ല ടച്ചി വർക്കാണ് വരുന്നത്, ഒരു ഫ്ലോറൽ പാറ്റേണും അങ്ങനെ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 2475. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഇതൊരു ബേജിൽ നിന്നും ഒരു യെല്ലോയിലേക്കുള്ള ഒരു ട്രാൻസിഷൻ വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. സാൻഡൽ കളറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ കോട്ട കോട്ടണിലൊക്കെ കാണുന്ന ആ ഒരു കളറാണിത്. ഇതും ഭയങ്കര ഈ ടെപ്ചി സാരീസിൽ എപ്പോഴും നമുക്ക് നന്നായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 2475 ആണ്. ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള 6 ഡിഫറെന്റ് സാരീസ് ടെപ്ചി കോട്ട കോട്ടൺ ഫാബ്രിക്കിൽ ടെപ്ചി വർക്ക് വരുന്ന 2475 റേഞ്ചിലുള്ള 6 ഡിഫറെന്റ് കളേഴ്സ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കണ്ട ടെപ്ചി വർക്ക് ചെയ്ത സാരീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.